آدم عليه السلام يستفتح الله ذلك وتستفتح الملائكة تسبيح ولما خلق الله تعالى عليه آدم عليه السلام ألقى ذلك النور في طين تحبتني الله في صلب آدم عليه السلام من الله وجعلني في صلب نوح عليه السلام وجعلني في صلب الخليل إبراهيم عليه السلام حين كتب به في النار ولم يزل ينقلني ربي من السلاب القريبة الفاخرة إلى الأرحام الزبدة الطاهرة حتى أخرجني الله من بين أبوي ولم نلتقيا على صفاء قد صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. الصلاة على النبي والسلام على الرسول الشفيع المبتهي والحبيب العربي أنت تطلع بيننا في الكواكب كالبدور بل ما أشرف منه يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبتهي والحبيب العربي أنت أم أبو ما رأينا فيهما مثل حسنك قط يا سيدي خير النبي الله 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 عليك توكل أنت منجينا ودا من شفاعتك الصفا من لنا مثلك يا سيدي خير النبي لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله ارتقبت على الخطا غير عسر بعدا لك أشكر فيها سيدي خير النبي مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم إننا نرجو إلى كرسي حولك للعطش يوم نشر كتابيا سيدي خير النبي أصدي ربي جل الله ما في قلبي خير الله نور محمد صلى الله لا إله إلا الشفاعة حبلنا في القيامة مشفقا أهلنا الله يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبتهي الحبيب العربي الصلاة على النبي كل وقت دائما لها نجم في السماء سيدي خير النبي
النبي الصلاة على النبي السلام على الرسول الشفيع الأبطال والحبيب العربي. بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله الكريم بدار القديم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره بقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره بقداره العظيم. بسم الله الرحمن الرحيم. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنال به القدوة تنفرج به القرب وتقضى به الحوائج وتنال به الروائح وحسن الخواتم واستسقى الغمام وجه الكريم وعلى آله وصحبه في كل لمة ونفس بعدد كل معلوم له. الحمد لله رب العالمين أنعم علينا بالإيمان وهدانا إلى دين الإسلام حمدا يوافي نعمه ويكافي مزيدا. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنال به القدوة وتنفرج به الكرب وتقضى به الهوائج وتنال به الروائب وحسن الخواتم واستسقى الغمام بوجه الكريم وعلى آله وصحبه في كل لمة ونقسم بعدد كل مغلوب له. اللهم ارسل بلغ مثل ثواب ما قرأناه وما صليناه وما صليناه وهدية وصلاة ورحمة نازلة وبركة شاملة وقبولة ومرضية منا إلى حضرة سيدنا وشفيعنا وآخر أيدينا وثمرة فؤادنا مصطفى مربنا محمد صلى الله عليه وسلم. اللهم أعطه الوسيلة والفضيلة والدرجة الرفيعة وفاته مقام محمود الذي وعدته وارزقنا شفاعته يوم القيامة إنك لا تخلف الميعاد. اللهم ارزقنا في الدنيا زيارته وفي الآخرة شفاعته وفي القلب محبته وفي المنام رؤيته ولا تغرنا رؤيته وهورثناه المورود. اللهم ابطل ظاهرية وباطنية وروحانية وجسمانية وشيطانية وجنية وغينية وسيرية يا رب العالمين. رحم الراحمين يا ربي نلودي سورة الفاتحة സ്വീകരിക്കണം അല്ലാഹ്. ഞങ്ങളെ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹ സ്വീകരിക്കണം അല്ലാഹ്. ഖാലിഖായ റബ്ബേ, ഒരുപാട് ദൂരത്ത് നിന്ന് ഒരുപാട് പേര് പ്രയാസങ്ങൾ അനുഭവിച്ചു വന്നവരാ അല്ലാഹ്. രോഗങ്ങൾ വകവെക്കാതെ ഉറക്കമൊഴിച്ചിട്ട് ഇന്നലെ രാത്രി പുറപ്പെട്ടവരാണ് റബ്ബേ. ഞങ്ങളെ മുന്നിൽ ഇരിക്കുന്ന പല ആളുകളും ഖാലിഖായ റബ്ബേ ഇവിടെ വന്ന് വിഷമങ്ങളെ പറഞ്ഞാൽ ഒരു പരിഹാരം ഉണ്ടാകുമെന്ന വിശ്വാസത്തോടെ വന്നവരാണ് അല്ലാഹ്. ഇവിടെ വന്ന എല്ലാ വിഷമങ്ങളും നീ മാറ്റി കൊടുക്കണം അല്ലാഹ്. ഇവിടെ വന്നവരുടെ സങ്കടങ്ങൾ മാറ്റി കൊടുക്കണം അല്ലാഹ്. മക്കളില്ലാത്ത ആരെങ്കിലും നീ സദസ്സിലുണ്ടെങ്കിൽ അവർക്ക് നീ സ്വയം മക്കളെ നീ കൊടുക്കണേ അല്ലാഹ്. വീടില്ലാത്ത ആരെങ്കിലും നീ സദസ്സിലുണ്ടെങ്കിൽ അവർക്കൊരു വീട് വെക്കാനുള്ള സമ്പത്ത് നൽകണം അല്ലാഹ്. അല്ലാഹുവേ, നിങ്ങളുടെ ജീവിതത്തിൽ നീ ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യണം അല്ലാഹ്. അല്ലാഹുവേ, റാഹത്ത് നൽകണം അല്ലാഹ്. സമാധാനം നൽകണം അല്ലാഹ്. അല്ലാഹുവേ, നൂറേ ഹബീബിന്റെ കുടുംബങ്ങളാണ്, സമാധാനം നൽകണം അല്ലാഹ്. ഞങ്ങളെ മക്കളെ നന്നായി
നന്നാക്കണം അല്ലാഹ്. ഞങ്ങൾ ഭർത്താക്കന്മാർ നന്നാക്കണം അല്ലാഹ്. ഞങ്ങളെ മരുമക്കളെ നന്നാക്കണം അല്ലാഹ്. ഞങ്ങളെ പേരമക്കളെ നന്നാക്കണം അല്ലാഹ്. കല്ലിന് അടിമകളാക്കല്ല റബ്ബേ, കഞ്ചാവിന് അടിമകളാക്കല്ല റബ്ബേ. അല്ലാഹ് ഇവിടെ വന്നവർക്ക് ബറക്കത്ത് നൽകണം അല്ലാഹ്. ഇവിടെ വന്നവർക്ക് ബറക്കത്ത് നൽകണം അല്ലാഹ്. ഇവിടെ വന്നവരെ പ്രയാസങ്ങൾ മാറ്റി കൊടുക്കണം അല്ലാഹ്. ഇവിടെ വന്നവരെന്ത് പ്രയാസങ്ങളെ കൊണ്ടുവന്നവരാണെങ്കിൽ തിരിച്ചു ദൂരത്തും പ്രത്യേക സന്തോഷ വാർത്ത അറിയിക്കണം അല്ലാഹ്. അല്ലാഹ് പ്രവാസിയുടെ പ്രയാസങ്ങൾ മാറ്റി കൊടുക്കണം അല്ലാഹ്. പ്രവാസിയുടെ പ്രയാസങ്ങൾ മാറ്റി കൊടുക്കണം അല്ലാഹ്. വിസയിൽ വന്നവർക്ക് വിസ നൽകണം അല്ലാഹ്. വിസ നൽകണം അല്ലാഹ്. അക്കാമില്ലാത്തവരൊക്കെ അക്കാമ നൽകണം അല്ലാഹ്. കടങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്, കടങ്ങളെ വിട്ടവർ വഴി നീ കാണിച്ചു കൊടുക്കണം അല്ലാഹ്. കടങ്ങൾ വിട്ടാൽ വഴി കാണിച്ചു കൊടുക്കണം അല്ലാഹ്. ഹബീബിന്റെ കുടുംബങ്ങൾക്ക് നരകം ഹറാമാക്കണം അല്ലാഹ്. സ്വർഗം നീ വാജിബാക്കണം അല്ലാഹ്. സ്വർഗം നീ വാജിബാക്കണം അല്ലാഹ്. സ്വർഗം നീ വാജിബാക്കണം അല്ലാഹ്. അല്ലാഹുവിന്റെ റസൂലിന്റെ ജന്മം കൊണ്ട് അനുഗ്രഹിച്ച മാസമാണ്, ദിവസമാണ് റബ്ബേ. ആ റസൂലുള്ളാഹിന്റെ കഅബ ശരീഫ് ഒന്ന് നേരിൽ കണ്ട് സലാം പറയാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണം അല്ലാഹ്. പോയവർക്ക് പോകാനുള്ള ഭാഗ്യം നൽകണം അല്ലാഹ്. ഒരാളെയും കുറ്റം പറയേണ്ട ഖൽബ് തരല്ല റബ്ബേ. ഒരാളെയും വേദനിപ്പിക്കേണ്ട മനസ്സ് തരല്ല റബ്ബേ. ഏഷനെ പറയേണ്ട ഖൽബ് തരല്ല റബ്ബേ. ഫസാദ് പറയേണ്ട ഖൽബ് തരല്ല റബ്ബേ. ഞങ്ങൾ ദുആ നീ സ്വീകരിക്കണം അല്ലാഹ്. സുഹൃകാരന്റെ സുഹൃൽ നിന്ന് കാക്കണം അല്ലാഹ്. കണ്ണാറുകാരന്റെ കണ്ണാറിൽ നിന്ന് കാക്കണം അല്ലാഹ്. ഞങ്ങളെ ദുആക്ക് ഇജാബത്ത് നൽകണം അല്ലാഹ്. ഞങ്ങളെ കയ്യിൽ പിടിച്ച ഭക്ഷണം ഞങ്ങളെ കയ്യിൽ പിടിച്ച ഭക്ഷണം ഞങ്ങൾ കഴിക്കുന്നതോടുകൂടി എന്തൊക്കെ രോഗങ്ങളാണോ ഞങ്ങൾ തനിമുള്ളതെങ്കിൽ ആ വൈറസുകളെ നീ കഴിച്ച് കളയണമല്ലോ, കഴിച്ച് കളയണമല്ലോ. യതീമക്കളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണമല്ലോ. പാവപ്പെട്ടവരെ സഹായിക്കുന്നവരെ നീ സഹായിക്കണമല്ല. ദർശന മക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്നവരുണ്ട്, അവർക്ക് സ്വർഗത്തിലെ ഭക്ഷണം കൊടുക്കണമല്ലോ. സ്വർഗത്തിലെ ഭക്ഷണം കൊടുക്കണമല്ലോ. മരണപ്പെട്ട മക്കൾക്ക് വേണ്ടി, ഭർത്താവിന് വേണ്ടി, മാതാപിതാക്കൾക്ക് വേണ്ടി, മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഹദിയ നീ സ്വീകരിക്കണമല്ല. സദഖ സ്വീകരിക്കണമല്ല. അല്ലാഹുവേ, ഇന്നും ദർശന മക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു കുടുംബമുണ്ട്. തന്റെ പെണ്ണിനോട് ഖബറിലാണ് അല്ലാഹ്. ആ പെണ്ണിനോട് ഖബർ ജീവിതത്തിന് വേണ്ടി കൊടുക്കുന്നതാണ്. ഖബർ മുതൽ മഹിഷറ വശവും നീ കൊടുക്കല്ല റബ്ബേ. ഞങ്ങൾക്ക് ദർശന മക്കളെ സഹായിക്കാനുള്ള സമ്പത്ത് നൽകണമല്ല, റാഹത്ത് നൽകണമല്ല. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. حسبنا الله ونعم الوكيل ونعم المولى ونعم النصير ولا حول ولا قوة إلا بالله العظيم. آمين آمين برحمتك يا أرحم الراحمين. توسلنا بسم الله وبالهادي رسول الله وكل مجاهد لله وأهل المدينة يا الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله. إلهي سلم الأمة من الآفات والنقمة ومن هم ومن أمة بأهل البدير يا الله. سلام الله صلاة الله سلام الله. وهو